പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ പ്രതിഷേധം നടന്ന ദിവസം മംഗലാപുരത്ത് ഉണ്ടായിരുന്ന 2000 മലയാളികൾക്ക് കർണാടക പോലീസ് നോട്ടീസ് നൽകിയിരിക്കുന്നു. അതിർത്തി ജില്ലകളായ കാസർഗോഡ് നിന്നും കണ്ണൂരിൽ നിന്നുമെല്ലാം ജോലിക്ക് പോയവർ, അവിടെ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോയവർ, അവർക്ക് തുണ പോയവർ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ തുടങ്ങിയവർക്കെല്ലാം നോട്ടീസ് അയച്ചിരിക്കുന്നു. മംഗളൂരു പ്രതിഷേധത്തിന് പിന്നിൽ മലയാളികളാണെന്ന് വരുത്തി തീർക്കാൻ അന്ന് കർണാടക പോലീസ് നടത്തിയ നീക്കത്തിൻ്റെ തുടർച്ചയാണിത്. മൊബൈൽ ടവർ നോക്കിയാണ് ഈ നോട്ടീസ് പ്രഹസനം. തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലേക്ക് പോലും സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കുന്ന ഇരുണ്ട കാലത്തിലേക്കു തന്നെയാണ് ഈ പോക്ക്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്ക് പോകാൻ ഇപ്പോൾ തന്നെ മോദി സർക്കാർ വിസ ഏർപ്പെടുത്തിക്കഴിഞ്ഞിരിക്കുന്നു, എൻട്രി പാസ് എന്ന പേരിലൂടെ. നാളെ കർണാടകത്തിലേക്ക് പോകാനും ഇത്തരം പെർമിറ്റ് വേണ്ടിവരുമോ? അങ്ങനെ പെർമിറ്റ് ഏർപ്പെടുത്താനും മടി കാണിക്കാത്ത കൂട്ടരാണല്ലോ അവിടെയും ഭരിക്കുന്നത്. ഇത്തരം നീക്കങ്ങളിലൂടെ രാജ്യത്തെ തന്നെ വിഭജിച്ച് ഛിന്ന ഭിന്നമാക്കാനാണ് ഇക്കൂട്ടർ ശ്രമിക്കുന്നത്. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നവർ സംസ്ഥാനങ്ങളുടെ പേരിലും വിഭജന മതിലുകൾ തീർക്കുന്നു. രാജ്യത്തിൻ്റെ മതേതരത്വത്തെയും ജനാധിപത്യ വ്യവസ്ഥയെയും തകർത്തവർ ഇതിലൂടെ ഫെഡറലിസത്തെയും ഇല്ലാതാക്കുകയാണ്. ഇവിടെ ഒരു ഗവർണർ കാട്ടിക്കൂട്ടുന്നതും അതൊക്കെ തന്നെ. താൻ സംസ്ഥാന സർക്കാരിൻ്റെ റബ്ബർ സ്റ്റാമ്പല്ലെന്നാണ് ഗവർണർ പറയുന്നത്. അതു ശരിയാണ്, സംസ്ഥാന സർക്കാരിൻ്റെയല്ല, മറ്റാരുടെയോ റബ്ബർ സ്റ്റാമ്പ് ആകുന്നു എന്നതിൽ ഒരു തർക്കവുമില്ല. തനിക്ക് വ്യക്തിപരമായി ഒരു പ്രശ്നവുമില്ലെന്നാണ് ഗവർണർ പറയുന്ന മറ്റൊരു കാര്യം. അതും ശരിയാണ്, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ പ്രശ്നമല്ല, രാഷ്ട്രീയ വിധേയത്വത്തിൻ്റെ പ്രശ്നമാണ്. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചതുമായി ബന്ധപ്പെട്ട് ചീഫ് സെക്രട്ടറി നൽകിയ വിശദീകരണം അദ്ദേഹം തള്ളിയത്രേ. അതുകൊണ്ട് ഇവിടെ ഒന്നും സംഭവിക്കാനില്ല മിസ്റ്റർ ആരിഫ് മുഹമ്മദ് റബ്ബർഖാൻ. കാരണം സംസ്ഥാന സർക്കാർ പ്രവർത്തിക്കുന്നത് റെസിഡന്റുമാരുടെ താല്പര്യം സംരക്ഷിക്കാനല്ല, ജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അത് സംസ്ഥാനത്തെ ജനങ്ങളുടേത് മാത്രമല്ല, രാജ്യത്താകെയുള്ള ജനതയുടെ താല്പര്യം സംരക്ഷിക്കാനാണ്. അതിന് ഏതറ്റം വരെയും ഈ സർക്കാർ പോകും. അതാണ് ഇന്നലെ സംസ്ഥാന മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനങ്ങൾ വ്യക്തമാക്കുന്നത്. ആരിഫ് മുഹമ്മദ് റബ്ബർഖാന്, സമയമുണ്ടെങ്കിൽ ഇന്നത്തെ ദ ഹിന്ദു പത്രം ഒന്ന് വായിച്ചു നോക്കണം. തൻ്റെ മുൻഗാമിയും സുപ്രീം കോടതി മുൻ ചീഫ് ജസ്റ്റിസുമായിരുന്ന ജസ്റ്റിസ് പി സദാശിവം അടക്കമുള്ള നിയമജ്ഞർ പറഞ്ഞ കാര്യങ്ങളാണ് ആ പത്രം വളരെ പ്രാധാന്യത്തോടെ നൽകിയത്. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ സമീപിച്ചപ്പോൾ അക്കാര്യം ഗവർണറെ അറിയിക്കാൻ നിയമപരമായ ബാധ്യതയില്ലെന്നാണ് ജസ്റ്റിസ് പി സദാശിവം വ്യക്തമാക്കിയത്. ഒരു സാമാന്യ മര്യാദയുടെ പേരിൽ അക്കാര്യം വേണമെങ്കിൽ ഗവർണറെ അറിയിക്കേണ്ട കാര്യമേ ഉള്ളൂ എന്ന് മലയാളം. സാമാന്യ മര്യാദ ഇങ്ങോട്ട് കാട്ടാത്തവരോട് അതിൻ്റെയും ആവശ്യമില്ല. പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ നിയമസഭ പ്രമേയം പാസാക്കുമ്പോൾ ഗവർണറെ അറിയിക്കേണ്ട ഒരു ഭരണഘടനാ ബാധ്യതയും സർക്കാരിനില്ലെന്ന് മുൻ അറ്റോർണി ജനറൽ കെ പരാശരനും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഗവർണർ മിതത്വം പാലിക്കണമെന്നാണ് BJP നേതാവ് ഒ രാജഗോപാലിൻ്റെയും അഭിപ്രായം. ഇങ്ങനെ പാർട്ടി വിരുദ്ധ നിലപാടെടുത്തതിന് BJP സംസ്ഥാന പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ചിലപ്പോൾ നോട്ടീസ് നൽകിയേക്കും KPCC പ്രസിഡന്റ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. മമ്മൂട്ടി ജില്ലാ കലക്ടറായി അഭിനയിച്ച സിനിമയിലെ ആ ഡയലോഗ് കേട്ട് തിയേറ്ററുകളിൽ കൈയടിച്ചവരാണ് മലയാളികൾ. ഇപ്പോഴും ആ പഞ്ച് ഡയലോഗ് കേൾക്കുമ്പോൾ രോമാഞ്ചമണിയും. പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ, ആ കൃഷ്ണേട്ടൻ്റെ ഇന്ത്യ, ഇങ്ങനെയുള്ള പഞ്ച് ഡയലോഗുകളാണ് നാം കേട്ടത്. പക്ഷേ കാലം മാറി. ഇപ്പോൾ ഇന്ത്യ ഞാനും എൻ്റെ ആൾക്കും ആ 63 പേർക്കും മാത്രമായിരിക്കുന്നു. ഞാനും എൻ്റെ ആൾ എന്ന് വെച്ചാൽ അദാനിജി. അദാനിക്ക് കപ്പൽ നിർമ്മിക്കാൻ 45,000 കോടി രൂപയാണ് മോദി നൽകിയിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും സമ്പന്നരായ 63 ശതകോടീശ്വരന്മാരുടെ ആകെ സ്വത്ത് 2018-2019 ഇന്ത്യയുടെ ആകെ ബജറ്റിനേക്കാൾ കൂടുതൽ. ബജറ്റ് തുക 24,42,200 കോടി രൂപ. അതിലും കൂടുതലാണ് 63 പേരുടെ സ്വത്ത് എന്ന് ഓക്സ്ഫാം ഇന്റർനാഷണലിൻ്റെ ആഗോള അസമത്വ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിരിക്കുന്നു. നമ്മുടെ ജനസംഖ്യയിൽ ഏറ്റവും സമ്പന്നരായ 1% സ്വത്ത് 95.3 കോടി ഇന്ത്യക്കാരുടെ ആകെ സ്വത്തിൻ്റെ 4 ഇരട്ടി. അപ്പോൾ പട്ടിണി പാവങ്ങളുടെ ഇന്ത്യ, റിക്ഷ വലിക്കുന്നവരുടെയും ഇന്ത്യ, കൃഷ്ണേട്ടൻ്റെയൊക്കെ ഇന്ത്യ എന്നൊക്കെയുള്ള പഞ്ച് ഡയലോഗ് മറക്കാം. ഈ 1% അതിസമ്പന്നരുടേതാണ് ഈ ഇന്ത്യ എന്ന് നമുക്ക് തിരുത്തി വായിക്കാം. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയെ നിശബ്ദയാക്കിയ പോലെ സോണിയ കുടുംബത്തെയും മോദി നിശബ്ദമാക്കുമോ? പ്രിയങ്കാഗാന്ധിയുടെ ഭർത്താവ് റോബർട്ട് വദേരയുടെ ബിസിനസ് പങ്കാളിയായ CC തമ്പിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്തിരിക്കുന്നു.
ഇത് മറ്റെന്തിലേക്കെങ്കിലുമുള്ള ചൂണ്ടുപലകയാണോ? കേരളത്തിന്റെ സോളാർ നായിക സരിതായസ് നായരിൽ നിന്നും കേന്ദ്ര ഏജൻസി വിവരങ്ങൾ തേടിയെന്ന് പറയുന്നു. മുൻ ഡി ജി പി അമാനും ബി ജെ പി നേതാവുമായ ആൾ പറയുന്നു ചെന്നിത്തലയുടെ തുരുപ്പുചീട്ട് തന്റെ കയ്യിലുണ്ടെന്ന്. ഇങ്ങനെ എല്ലാവരെയും അടക്കി നിർത്താനാണ് മോഡി ഷാ കൂട്ടുകെട്ട് ശ്രമിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയായിരിക്കെ ഒരു വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു, മടിയിൽ കനമുള്ളവർക്ക് ഭയക്കേണ്ട കാര്യമുള്ളൂ എന്ന്. അതെ, ബി ജെ പിയുടെ തിട്ടൂരങ്ങൾക്കും ഭീഷണിക്കും മുന്നിൽ ഭയന്നു നിൽക്കുന്നവർ മടിയിൽ കനമുള്ളവരാണ്. അങ്ങനെയല്ലാത്ത അനേകമനേക നേതാക്കളുണ്ട് ഈ നാട്ടിൽ പിണറായിയെ പോലെ, ബി ജെ പിയുടെ ഫാസിസ്റ്റ് നയങ്ങളെ ചെറുത്തു തോൽപ്പിക്കുന്നതിന് കെൽപ്പുള്ളവർ. അവർക്ക് പിന്നിൽ അണിനിരക്കാൻ, ഒന്നും ഭയക്കാനില്ലാത്ത, ഒന്നും നഷ്ടപ്പെടാനില്ലാത്ത കോടാനുകോടി ജനങ്ങളുണ്ടെന്നും സംഘപരിവാറുകാർ തിരിച്ചറിയണം.